ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ സിറ്റുവേഷൻ അല്ല, അത് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും ഒരു ലോക മഹായുദ്ധം എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ള ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ചാൻസസ് വളരെ കുറവാണ്. അതിൻ്റെ പല കാരണങ്ങളുണ്ട്. നേരത്തെ ഭദ്രകുമാർ സാറും പറഞ്ഞ, ശൈലേഷ് പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഈ ഒരു യുദ്ധം നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് ആഗ്രഹിക്കുന്നത് ആക്ച്വലി അമേരിക്കയാണ്. ഇപ്പം യുക്രൈനിലുള്ള ആളുകൾ ആർക്കും അത്ര യുദ്ധത്തിനുള്ള താല്പര്യമില്ല. അതുപോലെ തന്നെ ശൈലേഷ് പറഞ്ഞ പോലെ അവിടെ ഒരു അങ്ങനത്തെ ഉള്ളൊരു ഭീതി പോലും ഇല്ല. റഷ്യ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ ഡിമാൻഡ്സ് എന്താണെന്ന്. പക്ഷേ അവരെല്ലാവരും ഫോഴ്സസ് എല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷേ റഷ്യയും അറ്റാക്ക് ചെയ്തില്ല. ബിക്കോസ് റഷ്യക്കും ഫുള്ളി ഒരു ഫുൾ സ്കെയിൽ അറ്റാക്കിന് പോയി കഴിഞ്ഞാൽ റഷ്യന് നഷ്ടമേ വരത്തുള്ളൂ. അതുകൊണ്ട് അവരും ചെയ്യത്തില്ല. അവർ യുദ്ധം ചെയ്യാതെ എങ്ങനെ ജയിക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് ഇപ്പം ഇന്നലെ നമ്മൾ കണ്ടത്. ആ ഡോൺബാസ് ഏരിയയിൽ അവർ അതിനെ ഇൻഡിപെൻഡൻറ്റ് കൺട്രി ആയിട്ട് പ്രഖ്യാപിക്കുകയും അതിനകത്ത് പീസ് കീപ്പിംഗ് എന്നുള്ള രീതിയിലേക്ക് ആളുകളെ വിടുകയൊക്കെ ചെയ്യുന്നത്. ആൻഡ് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വ്യക്തമായിട്ട് നമുക്കറിയാം, നേരത്തെ ഭദ്രകുമാർ സാർ പറഞ്ഞ ഒരു കാര്യത്തിലൂടെ യോജിക്കുന്നു. അതായത് സിസ്റ്റമാറ്റിക്കായിട്ട് റഷ്യയുടെ അതിർത്തിയിലേക്ക് നാറ്റോയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടുവരാൻ ഒരു ശ്രമം ഒരു 10-20 വർഷമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്ന് അവസാനം യുക്രൈനിലൂടെ വന്നു കഴിഞ്ഞാൽ റഷ്യയെ സംബന്ധിച്ചോളം അവരുടെ ഒരു സെക്യൂരിറ്റിയെ അത് വലിയ രീതിയിൽ ബാധിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല. ആ ഒരു റെഡ് ലൈനാണ് പുടിൻ വരച്ചേക്കുന്നത്. അതിനകത്ത് യുക്രൈനിൽ ഒരു കാലവശാലും നാറ്റോയിലേക്ക് പോകരുത് എന്നുള്ളത് മാത്രമാണ്. അപ്പം ഈ ഒരു ഒരു സാഹചര്യം നിലനിൽക്കുക തന്നെ റഷ്യയുടെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കണം. റഷ്യ ഒരു 10-20 വർഷമായിട്ട് അവരുടെ ഈ ഡിഫൻസ് സ്പെൻഡിംഗ് ഒക്കെ വളരെയേറെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഡിഫൻസ് കാപ്പബിലിറ്റീസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അവർ ചൈനയുമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ്, ചൈന ഇപ്പം വലിയൊരു അവരുടെ ഒരു അലയൻസായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് പഴയ രീതിയിലേക്ക് മാറണമെന്നുള്ള ഒരു റഷ്യയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതിനകത്ത് പുടിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. അതായത് സോവിയറ്റ് യൂണിയനെ ഈ തകർത്തത് ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ബ്ലണ്ടർ ആയിട്ടാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അപ്പോൾ റഷ്യ വീണ്ടും ആ രീതിയിൽ കൊണ്ടുവരണം എന്നുള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം പല രീതിയിലും അത് കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പം ഈ US ഇതിനെ തടയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല റഷ്യ ഒരു ലിമിറ്റ് കഴിഞ്ഞ് അങ്ങോട്ട് കൊണ്ടു അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ ക്രൈമിയയിൽ തന്നെ 2014 അവരവരുടെ സ്പെഷ്യൽ ഫോഴ്സസും മറ്റ് രീതിയിലുള്ള ഒരു വിവര ഇൻഫർമേഷൻ വാർ എന്നൊക്കെ പറയുന്നത് രീതിയിലും അല്ലെങ്കിൽ സൈബർ വാർ എന്നൊക്കെ രീതിയിലൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവരവിടെ അതിനെ ക്യാപ്ചർ. ഇവിടെയും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവർ വളരെ കുറച്ചായിട്ടുള്ളൊരു ഫോഴ്സസ് മാത്രമേ വിട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം 100,000 മേലുള്ള ഫോഴ്സ് ഉണ്ടെങ്കിൽ അവരാരും ഡോൺബാസ് ഏരിയയിലോട്ട് പോയിട്ടില്ല. ഓൾറെഡി അവരുടെ ആ ഏരിയ റഷ്യൻ കൺട്രോളിൽ തന്നെയാണെന്ന് നമുക്ക് പറയാം. അവിടുത്തെ ഈ ഇൻസർജൻസ് അല്ലെങ്കിൽ റെബൽസ് ഫൈറ്റ് ചെയ്യുന്നത് റഷ്യൻ്റെ കൺട്രോളിൽ തന്നെയാണ്. അപ്പോൾ ഓൾറെഡി അവരുടെ കൺട്രോളിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഈ പീസ് കീപ്പിംഗ് പറഞ്ഞാൽ കുറച്ചും കൂടെ വളരെ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്ന കാരണം വെച്ചാൽ, ഇപ്പോൾ US ഏറ്റവും കൂടുതൽ ഇത് എങ്ങനെയെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ ശ്രീ ബിജി, അഫ്ഗാനിസ്ഥാൻ ഇന്ന് സ്വയം തീരുമാനിച്ച ഒരു ഡേറ്റിൽ നിന്ന് അവർക്ക് പോകാൻ സമയത്ത് അവർ അവരുടെ ആയുധവും എല്ലാം ഇട്ടിട്ടാണ് ഓടേണ്ടി വന്നത്. ഇവിടെ അവർ അവിടുന്ന് കീവിൽ നിന്ന് അവർ അവരുടെ എംബസി ഫർദർ ഈസ്റ്റേൺ യുക്രൈനിലോട്ട് മാറ്റി, പിന്നെ അവിടുന്ന് ഇപ്പോൾ പോളണ്ടിലോട്ട് മാറ്റി. അപ്പോൾ അവർ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ യുദ്ധം വരും. February 16 അറ്റാക്ക് ചെയ്യാൻ പോകുന്നു, റഷ്യ ഓൾറെഡി പ്ലാൻസ് ഉണ്ടാക്കിക്കഴിഞ്ഞു, ഇപ്പോൾ അറ്റാക്ക് ചെയ്യും. അങ്ങനെയുള്ള ഒരു വാർ ഹിസ്റ്ററി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുപോയാണ്. അപ്പോൾ അതിനകത്ത് അവരുടെ ഒരു എയിം എന്ന് വെച്ചാൽ, എങ്ങനെയെങ്കിലും റഷ്യയെ കൊണ്ട് ഒരു ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു വാർ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ രണ്ട് അവരുടെ നേട്ടം, ഇൻഫാക്ട് 3 നേട്ടമുണ്ട്. ഒന്ന് ബൈഡൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇതുകൊണ്ട്, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് അവർക്ക് റഷ്യയെ ഇങ്ങോട്ട് സഖ്യം ചെയ്ത് അവർക്ക് നാറ്റോയും മറ്റുള്ള ഫോഴ്സസ് എഗെയിൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്, റഷ്യയുടെ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് യൂറോപ്പിൽ ഈ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ നടക്കുന്നുണ്ട്. അതിന് യെസ് പറഞ്ഞു പൂർത്തിയാക്കാം, ക്ഷമിക്കണം, രണ്ടാമത്തെ കാര്യമാണ് താങ്കൾ പറഞ്ഞ പോയിന്റ് പറഞ്ഞു പൂർത്തിയാക്കിയ ശേഷം ഞാൻ പറയാം. ആ ഞാൻ പറഞ്ഞു വെച്ചാൽ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ അതെ ആ പൈപ്പ് ലൈനിൻ്റെയൊക്കെ ഉപയോഗം ഉപയോഗിച്ച് റഷ്യ വളരെയേറെ രീതിയിൽ എക്കണോമിക്കലി മുന്നോട്ട് വരുന്നുള്ളു. അപ്പോൾ ഇപ്പം തന്നെ അറിയാം, നമുക്ക് ജർമ്മനിയുടെയൊക്കെ ചാൻസലർ വരെ അവിടെ പോയി. അപ്പോൾ ആ ഉള്ള ഒരു പൈപ്പ് ലൈനും മറ്റുള്ള കാര്യങ്ങളും റഷ്യ മുന്നോട്ട് വരരുത്. മൂന്നാമത്, ഇപ്പം US കംപ്ലീറ്റ് ഫോക്കസ് ഇൻഡോ പസഫിക്കിലായിരുന്നു. അത് കാരണം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ അവർ മാറാനുള്ള കാരണം. അപ്പോൾ അത് അവിടെ അവർ ചൈനയെ അവിടെ തളയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഇവിടെ റഷ്യയും ചൈനയും തമ്മിലുള്ള ഒരു അലയൻസ് വരെയാണെങ്കിൽ റഷ്യയ്ക്ക് രണ്ട് സ്ഥലത്തും കൂടെ നിൽക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ അവരുടെ ഈ ഒരു ഇൻഡോ പസഫിക്കിൽ കുറച്ചും കൂടെ മേധാവിത്വം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഇത് കാണും. ലാസ്റ്റ് ഒരു കാരണം എന്ന് വെച്ചാൽ, ബൈഡൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ വെച്ച് ബൈഡന് ഇൻറ്റേർണലി വളരെ ലോ റേറ്റിംഗ്സ് ആണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ സമയത്ത് ഒരു അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ ഒരു മാറ്റം വരുത്താനുള്ള ശ്രമവും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.